നമസ്കാരം, സെല്ലുലോയിഡ് ന്യൂസിലേക്ക് സ്വാഗതം. രാഹുലിന്റെ പരാജയമായി ഈ തോൽവിയെ കണ്ടാൽ അതാകും ഏറ്റവും വലിയ പരാജയം. സെക്യുലർ രാഷ്ട്രീയം തോറ്റുപോയ സാഹചര്യത്തിൽ രാഹുലിന്റെ അധ്യക്ഷസ്ഥാനത്തുള്ള തുടർച്ച അനിവാര്യമെന്ന് ഇടത് രാഷ്ട്രീയ ചിന്തകൻ എം ലാൽകുമാർ. 17-ാം ലോക്സഭാ രൂപീകരണ വേളയിൽ പരാജയം ഏറ്റുവാങ്ങി നിറം മങ്ങലേറ്റ സാഹചര്യത്തിലാണ് ഇപ്പോൾ ദേശീയ പാർട്ടിയായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. കോൺഗ്രസിന്റെ പരാജയം രാഹുൽ ഗാന്ധിയുടെ പരാജയമായി ആഘോഷിക്കുകയായിരുന്നു മാധ്യമങ്ങളും BJP സർക്കാരുമെല്ലാം. എന്നാൽ ഇതിനെല്ലാം എതിരായുള്ള ശക്തിമത്തായ വാദങ്ങളുമായി രംഗത്തെത്തിയത് ഇടത് രാഷ്ട്രീയ നിരീക്ഷകൻ എം ലാൽകുമാർ. മനോരമ ന്യൂസിലെ കൗണ്ടർ പോയിന്റിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ. ഈ ഒരു പരാജയത്തെ രാഹുലിന്റെ പരാജയമായി കണക്കാക്കിയാൽ അതായിരിക്കും വലിയ പരാജയമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. സെക്യുലർ രാഷ്ട്രീയം മൊത്തം തോറ്റുപോയ സമയമാണിത്. ഇവിടെ ഹിന്ദുത്വ രാഷ്ട്രീയം വിജയിച്ചു, ഇമോഷൻസ് വിജയിച്ചു, എന്നാൽ ലോജിക് തോറ്റു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെയെങ്കിൽ ഈ തോൽവി രാഹുലിന്റേതെന്ന് പറഞ്ഞാൽ അത് മമതയുടെയും തോൽവിയാണ്, ഇടതുപക്ഷത്തിന്റെയും തോൽവിയാണ്. ഫാസിസ്റ്റ് ശക്തിയായ BJPക്ക് ബദലായി ഉയർന്നു വരാൻ കെൽപ്പുള്ള പാർട്ടി അത് കോൺഗ്രസ് മാത്രമാണെന്നും അദ്ദേഹം തുറന്നു സമ്മതിച്ചു. എന്നാൽ അവരുടെ നാശം BJPക്ക് വളമാകുമെന്നതിനാൽ രാഹുൽ ഗാന്ധി അധ്യക്ഷ സ്ഥാനത്ത് തുടരണമെന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം മാറിയാൽ ബംഗാളിലും മറ്റിതര സംസ്ഥാനങ്ങളിലും കോൺഗ്രസിലും CPMലും നിന്ന് പണം കണ്ട് BJPയിലേക്ക് പലരും പോകാനുള്ള അവസരത്തിന് അത് വഴിയൊരുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരിക്കലും കോൺഗ്രസ് തകരുകയില്ല. രാഹുൽ വികാരധീനനായി സംസാരിച്ചതിനെ ചൊല്ലി ചർച്ചകൾ ഉണ്ടായിരുന്നെങ്കിലും അതിവിടെ പോസിറ്റീവ് പൊളിറ്റിക്സിന്റെ തോൽവിയും നെഗറ്റീവ് പൊളിറ്റിക്സിന്റെ പരാജയവും മൂലമാണ്. അതുകൊണ്ട് നെഗറ്റീവ് പൊളിറ്റിക്സിനെ സർവശക്തിയോടെയും എതിർത്ത് മുന്നോട്ട് നീങ്ങണം. മാത്രമല്ല അദ്ദേഹം കൃത്യമായി പണിയെടുക്കണം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അതിന് കഴിയണം. മാത്രവുമല്ല ഇത്തവണ കോൺഗ്രസിന്റെ തോൽവിക്ക് കാരണം അവരുടെ തന്നെ ഉള്ളിലെ സംഘർഷങ്ങളും ഐക്യമില്ലായ്മയും തന്നെയാണ്. അതിനെ ഇല്ലായ്മ ചെയ്യുവാനും എനിക്ക് അധികാരം വേണം, ഈ രാഷ്ട്രീയം എന്റേതു കൂടിയാണെന്നുള്ള ചിന്ത അദ്ദേഹത്തിന് തുറന്നു പറയാൻ കഴിയണമെന്നും, അങ്ങനെയെങ്കിൽ മാത്രമേ കോൺഗ്രസിനെ ഉയർത്തിക്കൊണ്ടുവരുവാൻ അദ്ദേഹത്തിന് സാധിക്കുകയുള്ളൂവെന്നും ലാൽകുമാർ പറഞ്ഞു. കൂടുതൽ ചെറുപ്പക്കാരെ കോൺഗ്രസിന്റെ മുൻനിരയിലേക്ക് കൊണ്ടുവരണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഫേസ്ബുക്കിൽ ഞങ്ങളെ ഫോളോ ചെയ്യുക. സെല്ലുലോയിഡ് ന്യൂസ്.